പ്രിയമുള്ളവരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സമയത്തിന്റെ മൂല്യത്തെക്കുറിച്ചാണ്, വിലയെക്കുറിച്ചാണ്. നാം പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ഫ്രേസാണ് ടൈം ആൻഡ് ടൈഡ് വെയിറ്റ് ഫോർ നോ മാൻ. സമയമോ ടൈഡോ ആർക്കും വേണ്ടി കാത്തിരിക്കുകയില്ല. വേലിയേറ്റം, വേലിയിറക്കം, കപ്പലുകൾ, നീണ്ട യാത്രകൾക്കൊടുവിൽ ഈ ഒരു തക്കം പാർത്താണ് കരയിലേക്ക് നങ്കൂരമിടുന്നത്. പ്രകൃതിയുടെ ഈ പ്രതിഭാസം അത് കപ്പലുകളെ കാത്തിരിക്കുകയില്ല. അതേ സമയത്ത് കപ്പിത്താന്മാർ ഈ ഒരു സമയം മുന്നിൽ കണ്ടുകൊണ്ടാണ് കപ്പലുകളെ കരക്കണയ്ക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സമയവും. സമയം എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, പക്ഷേ ആരുടെയും അവസരങ്ങൾക്ക് കാത്തു നിൽക്കുന്നില്ല. വാനഭുവനങ്ങൾ തന്നെ വിലയായി നൽകിയാലും ഒരംശം പോലും ലഭിക്കാത്ത നിധിയാണ് സമയം. വിശ്വജേതാവ് അലക്സാണ്ടർ ദ ഗ്രേറ്റ് തന്റെ രോഗശയ്യയിലാണ് സമയത്തിന്റെ വിലയെപ്പറ്റി ബോധവാനായത്. അടുത്തു കൂടി നിന്നവരോടായി അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും ഒരു ശ്വാസം കടമായി നൽകാനുള്ള പക്ഷം ഞാൻ എന്റെ സാമ്രാജ്യത്തിന്റെ പകുതി ഭാഗം നൽകാൻ തയ്യാറാണ്. ഞാൻ രാജ്യങ്ങളും സമ്പത്തും വെട്ടിപ്പിടിക്കാൻ വിലയേറിയ സമയങ്ങൾ ധാരാളം പാഴാക്കി. മരണത്തെ ഒരു നിമിഷം പോലും പിന്തിക്കാൻ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നത് മരണശൈലിയിലായിരിക്കുന്ന ഈ സമയത്താണെന്ന് ചുറ്റും കൂടി നിന്നവരോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും സമയത്തിന്റെ വിലയെപ്പറ്റി അവബോധവാന്മാരാകേണ്ടതുണ്ട്. നമ്മുടെ ഡെയിലി ലൈഫ് സിറ്റുവേഷനുകളിൽ നിന്ന് നാം പലപ്പോഴായി പറയാറുണ്ട്, ഒരു വർഷത്തിന്റെ വില അറിയണമെങ്കിൽ ഒരു വർഷം തോറ്റ ഒരു വിദ്യാർത്ഥിയോട് ചോദിക്കുക. ഒരു മാസത്തിന്റെ വില അറിയണമെങ്കിൽ മാസം തികയാതെ പ്രസവിച്ച ഒരു അമ്മയോട് ചോദിക്കുക. ഒരാഴ്ചയുടെ വിലയറിയണമെങ്കിൽ ആഴ്ചപ്പതിപ്പിന്റെ എഡിറ്ററോട് ചോദിക്കുക. ഒരു ദിവസത്തിന്റെ വിലയറിയണമെങ്കിൽ ഒരു ദിവസക്കൂലി ജോലിക്കാരനോട് ചോദിച്ചു നോക്കുക. ഒരു മണിക്കൂറിന്റെ വിലയറിയണമെങ്കിൽ സ്നേഹിക്കുന്ന ആളെ കാത്തിരിക്കുന്ന വ്യക്തിയോട് ചോദിച്ചു നോക്കുക. ഒരു മിനിറ്റിന്റെ വിലയറിയണമെങ്കിൽ സമയത്തിന് എത്താത്തത് മൂലം ട്രെയിനോ ഫ്ലൈറ്റോ മിസ് ചെയ്ത ആളോട് ചോദിച്ചു നോക്കുക. ഒരു സെക്കൻഡിന്റെ വിലയറിയണമെങ്കിൽ വലിയ നീർക്കയത്തിൽ നിന്ന് രക്ഷപ്പെട്ടയാളോട് ചോദിച്ചു നോക്കുക. ഒരു മില്ലി സെക്കൻഡിന്റെ വിലയറിയണമെങ്കിൽ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നഷ്ടപ്പെട്ട് വെള്ളി മെഡൽ ലഭിച്ചയാളോട് ചോദിച്ചു നോക്കുക. ഒരു മൈക്രോ സെക്കൻഡിന്റെ വിലയറിയണമെങ്കിൽ ഫിസിക്സിൽ ഗവേഷണം നടത്തുന്ന സയന്റിസ്റ്റുകളോട് ചോദിച്ചു നോക്കുക. ഇങ്ങനെ പോകുന്നു ഉദാഹരണങ്ങൾ. സമയത്തിന് വില കൽപ്പിക്കാത്തവൻക്ക് കൊടുക്കേണ്ട ശിക്ഷയെ പറ്റി ഒരു സംഭവം പറയുന്നുണ്ട്. പ്രസിദ്ധനായ അബ്ബാസി ഭരണാധികാരി അബൂ ജഅഫറുൽ മൻസൂർ ചക്രവർത്തിയുടെ കാലത്ത് 2 സിദ്ധികൾ കാണിക്കാൻ വേണ്ടി ഒരാൾ വന്നു. ഒന്നാമത്തെ കഴിവ് 20 പാത്രങ്ങൾ ഒരേ സമയത്ത് വായുവിൽ എറിഞ്ഞുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിദ്ധി. ഇത് കണ്ടയുടൻ കൊട്ടാരവാസികളെല്ലാം അത്ഭുത സ്തബ്ധരായി നോക്കി നിൽക്കുകയാണ്. രണ്ടാമതായി അദ്ദേഹം ഒരു സൂചി എടുത്ത് നിലത്തേക്കിടുന്നു. വേറൊരു സൂചി എടുത്ത് ആദ്യം ഇട്ട സൂചിയുടെ മുനയിൽ കൊള്ളുന്ന രൂപത്തിൽ എറിഞ്ഞു കൊള്ളിക്കുന്നു. വീണ്ടും അടുത്ത സൂചി എടുക്കുന്നു, അതിന്റെ മുനയിൽ എറിഞ്ഞു കൊള്ളിക്കുന്നു. ഇങ്ങനെ 100 സൂചികൾ അദ്ദേഹം ആദ്യമിട്ട ആ സൂചിയുടെ മുനയിൽ എറിഞ്ഞ് കൊള്ളിക്കുകയാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഒരെണ്ണം പോലും ഉന്നം തെറ്റാതെ പോയില്ല. ഇത് കണ്ടു നിൽക്കുന്ന കൊട്ടാരവാസികളെല്ലാം തരിച്ചിരിക്കുകയാണ്. ഉടനെ വരുന്നു രാജാവിന്റെ പ്രഖ്യാപനം. അദ്ദേഹത്തിന് 1000 ദിർഹം സമ്മാനമായി നൽകുക, ഒപ്പം 100 ചാട്ടവാറടിയും. അവർക്ക് രണ്ടാമത്തെ സമ്മാനത്തിന്റെ സാങ്കത്യം മനസ്സിലായില്ല. രാജാവ് പറഞ്ഞു, അദ്ദേഹം ഈ സിദ്ധി നേടിയെടുത്തത് ഒരുപാട് നാളത്തെ പരിശ്രമത്തിനും പരിശീലനത്തിനും ശേഷമാണ്. അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിനുള്ളതാണ് 1000 ദിർഹം. എന്നാൽ അതിവിടെ പ്രകടിപ്പിച്ചത് കാരണമായി ധാരാളം നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കേണ്ട സമയം ദുർവിനിയോഗം ചെയ്യപ്പെട്ടു എന്നത് കാരണമാണ് അദ്ദേഹത്തിന് 100 ചാട്ടവാറടി ശിക്ഷയായി ഞാൻ നൽകിയത്. അതുകൊണ്ട് സമയത്തിന്റെ വില മനസ്സിലാക്കാത്തതിന്റെ വിഷയങ്ങളാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ സമയബോധം ഉണ്ടാവാൻ സഹായിക്കുന്ന 6 കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്നാമതായി, സമയത്തെക്കുറിച്ച് സ്വയം വിചാരണ ചെയ്യുക. ഈ വിഷയകമായി നമുക്ക് പറയാവുന്നത് മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു എപ്പോഴും പോണ്ടർ ചെയ്യുമായിരുന്നു. തന്റെ ജീവിതത്തിലെ അപാകതകൾ പരിഹരിച്ച് നന്മകൾ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് അദ്ദേഹം ചിന്തിക്കുമായിരുന്നു. ഉദാഹരണമായി നമ്മുടെ ഒരു ദിവസത്തെ എടുത്താൽ 24 മണിക്കൂറിൽ 7 മുതൽ 8 മണിക്കൂറുകൾ നാം ഉറങ്ങാൻ വേണ്ടി സമയം കണ്ടെത്തുന്നു. വേറൊരു 8 മണിക്കൂർ ജോലിക്ക് വേണ്ടി, വേറെ ഒരു 2 മണിക്കൂർ ദിനചര്യകൾക്കും പ്രാർത്ഥനകൾക്കുമൊക്കെ വേണ്ടി ചെലവഴിക്കുമ്പോൾ ശേഷിക്കുന്ന 6 മണിക്കൂർ നാം എന്ത് ചെയ്യുന്നു എന്നതിലാണ് നമ്മുടെ വിജയം. ഈ ബാക്കിയുള്ള സമയങ്ങളിൽ അനാവശ്യമായി നമ്മുടെ സമയം പോവുകയാണ്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, എത്രയോ ആളുകളാണ് ഫോണിൽ സമയം കൊല്ലുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാവും. ആ സമയത്താണ് നാം ലോകത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് കിടക്കുന്ന ആളുമായി ചാറ്റ് ചെയ്യുന്നത്. മാതാപിതാക്കൾക്ക് ചെവി കൊടുക്കേണ്ടതിന് പകരം കാൽപ്പനിക ലോകത്തെ ഏതോ വ്യക്തികളുമായി
സമയവുമായി ചങ്ങാത്തം കൂടുകയാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യമായി നാം ഏത് കാര്യങ്ങളിലാണ് സമയം വിനിയോഗിക്കുന്നത് എന്ന് നാം ഒന്ന് ജഡ്ജ് ചെയ്യുക, ഒരു ആത്മവിചാരണ നടത്തുക. അടുത്ത വിഷയം, സമയത്തിന് വാല്യൂ കൽപ്പിക്കുന്നവരുമായി ചങ്ങാത്തം കൂടുക. മഹാനായ പണ്ഡിതൻ ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ സുഹൃത്തുക്കൾ സംസാരിക്കാൻ വേണ്ടി വന്നാൽ അവരോട് കുശലാന്വേഷണം നടത്തുന്നതിനോടൊപ്പം തന്നെ ശ്രദ്ധ അധികം ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുമായിരുന്നു. പേന ചെത്തുന്നത് പോലെ, പേപ്പർ മടക്കും പോലെയുള്ള വിഷയങ്ങൾ അതിനോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സമയത്തിന് വാല്യൂ കൽപ്പിക്കുന്നവരുമായി ചങ്ങാത്തം കൂടുക. മൂന്നാമത്തേത്, നമ്മുടെ പൂർവ്വസൂരികൾ സമയത്തിന് നൽകിയ വില മനസ്സിലാക്കി അതിനെ അനുകരിക്കുക. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആത്മജ്ഞാനികളായ ആളുകളോടൊപ്പം സഹവസിച്ചിട്ട് അവിടുത്തേക്ക് മനസ്സിലായ കാര്യം, അൽ വഖ്തു സൈഫുൻ, സമയം എന്നുള്ളത് ഒരു വാളാണ്. ഇല്ലം തഖ്തഉഹു യഖ്തഉക, നീ അതിനെ മുറിച്ചില്ലെങ്കിൽ അത് നിന്നെ മുറിച്ചു കളയും. അതായത് ആ സമയത്തെ നീ നന്മകളിൽ വിനിയോഗിച്ചില്ലെങ്കിൽ ആ സമയം നിന്നെ പരാജയത്തിലും നിന്ദ്യതയിലുമാക്കി നിന്നെ അരിഞ്ഞു വീഴ്ത്തും. ഈ പാഠമാണ് മഹാനവറുകൾ പഠിച്ചെടുത്തത്. പൂർവ്വസൂരികളെല്ലാവരും തന്നെ സമയത്തിന് നല്ല വില കൽപ്പിച്ചവരായിരുന്നു. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ മകനുമായിട്ടുള്ള ഒരു സംഭവം വളരെ പ്രസിദ്ധമായതാണ്. നീണ്ട യാത്രകൾക്കും തിരക്കുകൾക്കും ഒടുവിൽ മഹാനവറുകൾ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി റൂമിലേക്ക് കടന്നപ്പോൾ തന്റെ 17 വയസ്സുള്ള അബ്ദുൽ മലിക് എന്ന് പറയുന്ന കുട്ടി ചോദിക്കുകയാണ്, അല്ല വാപ്പ, എന്താ സംഭവിച്ചത്? ഇത് ഉറങ്ങേണ്ട സമയമാണോ? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അല്പമൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ഒന്ന് കിടന്നതാണ്. ഇത് കേട്ടയുടനെ തന്റെ പ്രിയപ്പെട്ട മകൻ ചോദിക്കുകയാണ്, മുതലുകൾ അതിന്റെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പായി വിശ്രമിക്കുകയാണോ? മോനെ, ഇന്നലെ രാത്രി മുഴുവനും ഞാൻ ഉറക്കമൊഴിച്ചു. ഇനി ളുഹറിന് ശേഷം ബാക്കിയുള്ള പൊതുപ്രവർത്തനങ്ങൾ ആകാമല്ലോ എന്ന് വിചാരിച്ച് കിടക്കുകയാണ്. അപ്പോഴാണ് മകന്റെ ചിന്തോദ്ദീപകമായ വാക്ക് വരുന്നു, ഉപ്പ, അത്രയും കാലം അങ്ങ് ജീവിച്ചിരിക്കുമോ എന്ന് എന്താണ് ഇത്ര ഉറപ്പുള്ളത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിലേക്ക് തുളച്ചുകയറി പ്രകാശം വരുത്തിയ ഈ വാക്ക് കേട്ടപ്പോഴേക്ക് മഹാനവറുകൾ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ റസഖ്തനി ഹാദൽ വലദ സ്വാലിഹ്, ഇത്തരത്തിൽ ദീനി ചിന്തയുള്ള ഒരു കുട്ടിയെ നൽകിയതിൽ അല്ലാഹ് നിന്നെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവിന് മഹാനവറുകൾ ഹംദ് പറയുകയാണ്. ഇങ്ങനെ ഓരോ മഹാന്മാരും ഇത്തരത്തിൽ അവർ സമയത്തിന് വില കൽപ്പിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ്. നാലാമത്തെ കാര്യം, ഇനി ഒരിക്കലും സമയം മടങ്ങി വരില്ല എന്നുള്ള ഒരു ബോധം വളർത്തുക. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓരോ പ്രഭാതങ്ങളും അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ടത്രേ, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്, വേണ്ടതെല്ലാം എടുത്തോളൂ, എന്നെ മുതലാക്കിക്കോളൂ, ഞാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ഒരു കാലത്തും ഞാൻ മടങ്ങി വരികയില്ല എന്ന് ഓരോ പ്രഭാതവും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 5, സമയം നഷ്ടപ്പെടുത്തുന്നവരുമായി സമയം പങ്കിടാതിരിക്കുക. കാരണം സമയത്തിന്റെ പ്രസക്തി പറയുമ്പോഴൊക്കെ പറയുന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. 2 അനുഗ്രഹങ്ങൾ, അധിക ആളുകളും വഞ്ചിതരായി പോകുന്ന 2 അനുഗ്രഹങ്ങളാണ്. ഏതാണത്? ആരോഗ്യവും ഒഴിവു സമയങ്ങളും. അടുത്തത്, നമ്മുടെ സമയങ്ങൾ എന്തിൽ ചിലവഴിച്ചു എന്നുള്ള ഒരു ചോദ്യം നാം അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ള ഒരു ചിന്ത നാം ഉണ്ടാക്കിയെടുക്കുക. കാരണം സമയം എന്ന് പറയുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ മൂലധനമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫലം ഇല്ലാതെ ഒരു ദിവസം കടന്നുപോയാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖമായിരിക്കും. അതാണ് ഒരു കവി പാടിയത്, ഇദാ മർറ ബി യൗമുൻ വലം അസ്തഫിദ് ഹുദാ വലം അക്തസിബ് ഇൽമൻ ഫമാദാക മിൻ ഉംരി. സന്മാർഗം സമ്പാദിക്കുകയോ ജ്ഞാനം ആർജിക്കാത്തതോ ആയ ഒരു ദിനം എന്നിലൂടെ കടന്നുപോയാൽ അതെന്റെ ആയുസ്സിൽ ഗണിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ സമയബോധം, സമയമൂല്യം ആർജിച്ചെടുക്കലാണ് നമ്മുടെയൊക്കെ വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള നല്ല വിഷയങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. നമ്മുടെ ഈ ചാനൽ ബാക്ക് ടു ജന്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒന്ന് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ പ്രതാപം, സ്വർഗീയ പറുദീസ, അത് വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ട വിഷയങ്ങളാണ് ഈ ചാനലിലൂടെ നിങ്ങളുമായി സംസാരിക്കുന്നത്. മാത്രമല്ല ഇൽമിന്റെ മജ്‌ലിസിലേക്ക് വരുന്നത്, ഇൽമുമായി ബന്ധപ്പെടുന്നത് എല്ലാം സ്വർഗീയമായ ഒരു ചുറ്റുപാടിലേക്ക് മടങ്ങി വരലാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ അടുക്കലേക്ക് എത്താൻ ഈ ചുമന്ന ബട്ടണും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളും എനേബിൾ ചെയ്യുക. അസ്സലാമു അലൈക്കും.